സ്വാമിനാണ് ഇന്ന് ശബരിമലയിൽ മണ്ഡലപൂജയോടനുബന്ധിച്ചുള്ള പ്രത്യേക ചടങ്ങുകൾ നടക്കുന്ന ദിവസമാണ്. പതിവ് വിപരീതമായി നാം ഇന്ന് വ്യത്യസ്തമായി തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്ര സന്നിധിയിലാണ് ഒത്തുചേർന്നിരിക്കുന്നത്. അതായത് തിരുവനന്തപുരത്തു നിന്നും കന്യാകുമാരിയിലേക്ക് യാത്ര ചെയ്തവർക്കറിയാം, നമ്മൾ തമിഴ്നാട് ബോർഡർ കടക്കുന്ന ഭാഗത്ത്, അതായത് കുഴിത്തുറ കഴിഞ്ഞ് താമരഭരണി നദി ക്രോസ് ചെയ്ത് മാർത്താണ്ഡം ഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുഭാഗത്തായി യാത്രികരെല്ലാം വണ്ടി നിർത്തി ഒരു ഭഗവത് സന്നിധിയിൽ കാണിക്ക അർപ്പിക്കാറുണ്ട്. വെട്ടുവന്തി കണ്ടൻ ശാസ്ത ക്ഷേത്രം ഇന്ന് ആ ക്ഷേത്ര കാഴ്ചകളാണ് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ആ ക്ഷേത്ര കാഴ്ചകളിലേക്ക് പോകുന്നു. വെട്ടുവന്നി കണ്ടൻ ശാസ്ത ക്ഷേത്രം. നമ്മളിപ്പോൾ ക്ഷേത്ര തിരു നടയിലേക്ക്, അതായത് ശ്രീകോവിലിന്റെ ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെത്തി. നമുക്ക് ഇവിടെ നിന്ന് നേരെ കാണുന്ന ശ്രീകോവിലിനകത്താണ് ഭഗവാൻ സാന്നിധ്യമായിരിക്കുന്നത്. ശബരിമലയിൽ ഭഗവാൻ ഇരിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇവിടത്തെയും വിഗ്രഹം. പിന്നെ ഒരു എടുത്തു പറയേണ്ട പ്രത്യേകത, പയ്യന്നൂര് ഭാഗത്തുള്ള ഒരു ശാന്തിയാണ്, അദ്ദേഹമാണ് ഇവിടെ മേൽശാന്തിയായിട്ടിരിക്കുന്നത്. പിന്നെ വടകര ഭാഗത്തു നിന്നുള്ള, അതുകൊണ്ട് എത്രത്തോളം പ്രാധാന്യമാണ് നമ്മൾ മലയാളക്കരയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നേരെ ചെന്നാൽ തന്നെ നമുക്ക് ഭഗവാന്റെ ദർശനം ലഭിക്കും. ഭഗവാന് മുന്നിലായിട്ട് വാഹനമായിട്ട് ആനയാണുള്ളത്. ആനയുടെ ഒരു വലിയൊരു വാഹന രൂപം തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് പ്രദക്ഷിണ പാതയിൽ വരുമ്പോൾ ഗണപതി ഭഗവാനെയും പിന്നെ സരസ്വതി ദേവിയെയും സുബ്രഹ്മണ്യ ഭഗവാനെയും ഒരു ചെറിയൊരു ശ്രീകോവിൽ ഉണ്ടാക്കി, അതിനകത്ത് ശ്രീകോവിലെല്ലാം മരക്കോട് കൊണ്ടുള്ള ഒരു ശ്രീകോവിൽ ഉണ്ടാക്കി അതിനകത്താണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്തായാലും മണ്ഡലകാല ദിവസമായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നല്ല ഭക്തജന തിരക്കുണ്ട്. നമുക്ക് ക്ഷേത്രത്തിന് പുറത്ത്, അതായത് മതിൽക്കെട്ടിന് പുറത്തുള്ള കാഴ്ചകൾ കൂടി കണ്ട് ഒന്ന് മടങ്ങി വരാം. ക്ഷേത്ര ടിവി നമ്മൾ ഈ ഭാഗത്ത് കൂടി സഞ്ചരിച്ചു പോകുമ്പോൾ, അതായത് കന്യാകുമാരി ഭാഗത്ത് നാഗർകോവിൽ ഭാഗത്തേക്ക് പോകുമ്പോൾ, ഇടതുവശത്തായി നമ്മെ ആകർഷിക്കുന്ന ഒരു ഭഗവാന്റെ രൂപമാണ്. അതായത് പുലിപ്പാലിന് വേണ്ടിയിട്ട് കാട്ടിൽ പോയിട്ട് ഒരു കൂട്ടം പുലികളുമായിട്ട് ഭഗവാൻ തിരിച്ചു വരുന്ന ആ ഒരു ദിവ്യ രൂപമാണ് ഇവിടെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കുന്ന ഗോപുരത്തിന് മുകളിലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച. ഇതാണ് പുതിയ കൊഴുത്തറ നിന്ന് മാർത്താണ്ഡം ഭാഗത്തേക്കുള്ള പുതിയ അയൺ ബ്രിഡ്ജ്. നമ്മൾ റോഡിൽ നിന്ന് വരുമ്പോൾ ഈ ഒരു ഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെയാണ് നമ്മൾ കാണിക്ക സമർപ്പിച്ച് പ്രസാദം വാങ്ങി വെടിവഴിപാട് നടത്തി നമ്മൾ പോകുന്നത്.
ദീർഘയാത്ര ഭീതിയേകും വനയാത്ര മോദമേകാനൊരു വഴി ശരണം സ്വാമി അയ്യപ്പൻ്റെ ദിവ്യനാമ ശരണം വിളി ശരണം വിളി സ്വാമി ശരണം ഖേദമേകും ദീർഘയാത്ര ോരു വഴി ശരണം വിളി സ്വാമി അയ്യപ്പൻ്റെ ദിവ്യനാമ ശരണം വിളി ശരണം വിളി സ്വാമി ശരണം വിളി സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ ഖേദമേ ദീർഘയാത്ര ശരണം വിളി സ്വാമി അയ്യപ്പൻ്റെ ദിവ്യനാമ ശരണം വിളി ശരണം വിളി സ്വാമി ശരണം എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ തിരുവിതാംകൂറിന്റെ സ്വാധീനം വളരെ കൂടുതലാണ്. കാരണം അറിയാം, ഒരു കാലത്ത് തിരുവട്ടാർ കേന്ദ്രീകരിച്ചായിരുന്നു തിരുവിതാംകൂറിന്റെ ഭരണ കാര്യങ്ങളെല്ലാം നടന്നിരുന്നത്. പിന്നീട് തിരുവട്ടാറിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരുവിതാംകൂറിന്റെ ഭരണശിരാകേന്ദ്രം മാറുന്ന സമയത്താണ് മാർത്താണ്ഡവർമ്മ പുനരുദ്ധാരണം ചെയ്ത പുത്തൻചന്ത സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെയും ഇന്നലെ നമ്മൾ സ്വർഗവാതിൽ ഏകാദശി കണ്ട ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടക്കുന്നതിന് മുമ്പ് മാർത്താണ്ഡവർമ്മ രാജാവ് ശ്രീ വരാഹമൂർത്തി ക്ഷേത്രത്തിലെത്തി വരാഹമൂർത്തിയുടെ അനുവാദം വാങ്ങിയതിന് ശേഷമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നത് എന്നൊരു ചരിത്രകഥയുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ തന്നെ ഇതൊരു മലയാളക്കരയാണോ തമിഴ്നാടാണോ എന്ന് പറയാൻ കഴിയില്ല. കാരണം അത്രയും സൗഹൃദത്തോടുകൂടി ജനങ്ങൾ വസിക്കുന്ന ഒരു വലിയൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂറിന്റെ വലിയൊരു കെട്ടും മട്ടും കാണുന്ന രീതിയിലുള്ള ക്ഷേത്രങ്ങൾ നമുക്ക് നിരവധി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് എടുത്തു പറയേണ്ടത് ഈ ക്ഷേത്രത്തിലും മലബാറിൽ നിന്നുള്ള തിരുമേനിമാരാണ് പൂജ ചെയ്യുന്നത്. എന്തായാലും നമ്മളിപ്പോ അടുത്തൊരു സന്നിധി കാണുന്ന കാഴ്ചയിലേക്കാണ്. ആശീർവാദം വഴി നീലെ ഒഴുകിടുമ്പോൾ ആദികളും വ്യാധികളും അകറ്റിടുമയ്യപ്പൻ്റെ ആശീർവാദം വഴി നീലെ ഒഴുകിടുമ്പോൾ കാതോളം കേട്ടതു പോരാ അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി കണ്ണോളം കണ്ടതു പോരാ കാതോളം കേട്ടതു പോരാ
അയ്യന്റെ മായകൾ ചൊന്നാൽ തീരമോ, അയ്യൻ ശരണം സ്വാമി സ്വാമിക്ക് കർപ്പൂരൊന്നും നടക്കി വയ്ക്കുന്നേ. അയ്യന്റെ മായകൾ ചൊന്നാൽ തീരമോ, അയ്യൻ ശരണം സ്വാമിയെ നിങ്ങൾ അഭിഷേകം സ്വാമിക്ക് കർപ്പൂരത്തിരി കൽക്കണ്ട കാണിപ്പൊന്നും കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ. എന്തായാലും ക്ഷേത്രത്തിനകത്തെ കാഴ്ചകൾ നമുക്ക് അകത്ത് കയറി കാണിക്കാനുള്ള ഒരു അനുവാദമില്ല. അതുകൊണ്ട് ഈ ഒരു കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും സ്വാമി ശരണം.